ദുരന്തകഥയിലെ നായകന്മാരിൽ ഒരാൾ. ഇവന്റെ വേർപാട് ആനകേരളത്തിനൊരു തീരാ നഷ്ടമാണ്. പുത്തൻകുളം ദേവനാരായണൻ എന്ന ഒരു ആനയുണ്ടായിരുന്നു. പിന്നീട് ആന പുത്തൻകുളത്തു നിന്നും കൈമാറി പാറശ്ശേരി ഗണേശൻ എന്ന പേരിൽ ചട്ടക്കാരിലെ തലമൂത്ത കാരണവന്മാരിൽ ഒരാളായ പാറശ്ശേരി ചാമി എന്ന മുതലാളിയുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടുന്ന് കൈമാറി കൊല്ലം മയ്യനാട് ചക്കനാമഠം പ്രണവ് എന്ന പേരിൽ പ്രേംലാൽ എന്ന മുതലാളിക്ക് സ്വന്തമായി മാറിയവൻ ആനപ്പാപ്പാനായ ആന മുതലാളി അതായിരുന്നു ചാമി എന്ന പ്രഗത്ഭനായ ചട്ടക്കാരൻ. പുത്തൻകുളം ഷാജിയുടെ കൈവശം നിന്നിരുന്ന കാലത്ത് ദേവനാരായണൻ എന്ന പേരിലും അതിനുശേഷം ചാമിയുടെ പക്കലെത്തിയപ്പോൾ ഗണേശൻ എന്ന പേരിലും അവസാനം ചക്കനാമഠത്തെത്തിയപ്പോൾ പ്രണവ് എന്ന പേരിലും നിന്ന ആന. ചാമിക്ക് മറ്റൊരു ആന കൂടി ഉണ്ടായിരുന്നു. ആ ആനയുടെ പേരും ഗണേശൻ എന്നായിരുന്നു. ഇവൻ പഴയ പുത്തൻകുളം ഉണ്ണിമങ്ങാട് വേലായുധൻ എന്ന ആനയായിരുന്നു. ഷാജിയുടെ സഹോദരന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആനയാണ്. എന്നാൽ അധികകാലം നിന്നില്ല. ആന എരണ്ടകെട്ടെന്ന രോഗത്തോടെ ചരിഞ്ഞു. നല്ല ഒരു സഫാരി ആന കൂടിയായിരുന്നു വേലായുധൻ എന്ന ഗണേശൻ. അഴകളവുകളും പ്രൗഢിയും വേണ്ടുവോളം ഉണ്ടായിരുന്ന ആന. പക്ഷെ ജീവിച്ചു തീർക്കാൻ ദൈവം അനുവദിച്ചില്ല എന്നത് സത്യം. ഒരു കാലത്ത് ആനക്കാരന്റെ ആന എന്ന് അറിയപ്പെട്ടിരുന്ന ആനയാണ് പ്രണവ്. ആനച്ചന്തത്തിന്റെ വേറിട്ട ഒരു രൂപവും ഭാവവുമായിരുന്നു. മയ്യനാട് എന്ന ഗ്രാമത്തിന്റെ സ്വന്തമായിരുന്നവൻ ചക്കനാമഠം പ്രണവ്. ആൻഡമാൻ ദ്വീപിൽ നിന്നും പുത്തൻകുളം ഷാജി കണ്ടെത്തി കേരളത്തിലെത്തിച്ച കൊമ്പനായിരുന്നു ഇവൻ. 2015 ഒക്ടോബർ 23 പ്രണവ് നമ്മളെയെല്ലാം വിട്ട് യാത്രയായി. ചരിയുമ്പോൾ ഇവന് 47 വയസ്സായിരുന്നു. മതപ്പാടിലായിരിക്കുമ്പോൾ പെരുമാറ്റത്തിൽ കുറച്ച് വികൃതിയൊക്കെ ഉണ്ടായിരുന്നു ഇവന്. അങ്ങനെ ഇവന്റെ ഒരു മതപ്പാട് കാലത്ത് ഇവൻ ചങ്ങല പൊട്ടിച്ച് ഓടി. ആന മതപ്പാടിൽ ആയതിനാൽ പാപ്പാന് ആനയെ നിയന്ത്രിക്കാൻ പരിമിതികൾ ഉള്ളതിനാൽ മയക്കുവെടി വച്ചു ആനയെ തളയ്ക്കുക എന്നൊരു വഴി മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആനയെ തളയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ മയക്കുവെടി കൊണ്ട ആന ചരിഞ്ഞു. ഇവന്റെ നഷ്ടം ആന കേരളത്തിന്റെ വലിയ നഷ്ടങ്ങളിൽ ഒന്ന് തന്നെയാണ്. സ്വതസിദ്ധമായ സൗന്ദര്യം കൊണ്ട് ഉത്സവപ്പറമ്പുകളിൽ തന്റേതായ സ്ഥാനം കെട്ടിയുറപ്പിച്ച കൊമ്പനായിരുന്നു. മറ്റൊരാനയ്ക്കും പകരം വെക്കാനില്ലാത്ത കരിയഴക് അതായിരുന്നു ആനച്ചന്തത്തിന്റെ മറ്റൊരു പര്യായം. മയ്യനാട് എന്ന ഗ്രാമത്തിന്റെ സ്വന്തം മാനസപുത്രൻ മാതംഗരാജൻ മയ്യനാട് ചക്കനാമഠം പ്രണവ് ഒരു കാലത്ത് കേരളത്തിന്റെ തെക്കൻ വടക്കൻ ജില്ലകളിലെ ഉത്സവ പറമ്പുകളിൽ ആഘാര ഭംഗിയോടെയും തലയെടുപ്പോടെയും നാടനും മറുനാടനുമായ ആനച്ചന്തങ്ങളെ പോലെ നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്ന കൊമ്പൻ. ആര് കണ്ടാലും കുറ്റം പറയാത്ത നല്ല ഒരു ആനച്ചന്തമായിരുന്നു. എടുത്ത കൊമ്പുകളും വലിയ ചെവികളും നല്ല തുമ്പിക്കൈയും ഒക്കെയായി കാണാൻ ഭംഗിയുണ്ടായിരുന്ന ഗജരാജൻ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആനകളിലെ ഐശ്വര്യ ശ്രീമാൻ അതായിരുന്നു പ്രണവ്. അതവന്റെ കൊമ്പുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരു കാലത്ത് കൊല്ലത്ത് അത്യാവശ്യം പരിപാടിയെല്ലാം എടുത്തിരുന്നവൻ. എന്നാൽ കൈമാറ്റങ്ങളിലൂടെ ചാമിയുടെ കയ്യിൽ. പാറശ്ശേരി ഗണേശനായിട്ട് അവിടെ വെച്ച് ചാമിയുടെ കയ്യിൽ നിന്നും ജീവിതത്തിലെ എല്ലാ അടവുകളും പയറ്റിത്തെളിഞ്ഞ് നല്ല ഒരു കൂട്ടാനയായും തിടമ്പാനയായും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചാമിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ചാമി ഇവനെ കൊല്ലം മയ്യനാട് ചക്കനാമഠം പ്രേംലാലിന് കൈമാറി. അവിടെ ഇവൻ പ്രണവ് എന്ന പേരിൽ നല്ല രീതിയിലുള്ള പെരുമാറ്റവും നല്ല ചട്ടക്കാരും കയറിയപ്പോൾ പ്രണവ് ഒരു പുതിയ ആനയായി വീണ്ടും കൊല്ലം ജില്ലയിൽ ഒരു പുത്തൻ താരോദയം തെളിഞ്ഞു വരികയായിരുന്നു. ഒരു കാലത്ത് തെക്കൻ കേരളത്തിലെ മിന്നും താരം തന്നെയായിരുന്നു. ചമയങ്ങളും നെറ്റിപ്പട്ടവും കെട്ടി പ്രണവ് ഉത്സവ പറമ്പുകളിൽ നിന്നാൽ അത് ഒന്നൊന്നര കാഴ്ച തന്നെയായിരുന്നു. എന്നാൽ ദൈവത്തിനോ അതോ കാലത്തിനോ ഇവൻ ഇങ്ങനെ അവതാര പിറവിയായി പോകുന്നത് ഇഷ്ടപ്പെട്ടില്ലായിരിക്കാം. താളമേളങ്ങൾക്കപ്പുറം മറ്റൊരു ലോകത്തേക്ക് യാത്രയായ ചക്കനാമഠം പ്രണവിന് പ്രണാമങ്ങളോടെ കയ്യൊപ്പും. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.